ചില ചൊറിയന്മാരുണ്ട്. എങ്ങനെയെങ്കിലും പെണ്ണുങ്ങളെ ഒന്ന് തോണ്ടുക, പിടിക്കുക, പീഡിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരക്കാർക്ക് കിട്ടുന്നത് ഒരു വല്ലാത്ത മനസുഖം തന്നെയാണ്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പറയാനുള്ളത്. അതിരാവിലെ വഴിയരികിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടികളെ നിരന്തരമായി അപമാനിച്ച യുവാവ് അവസാനം പോലീസിന്റെ പിടിയിലായിരിക്കണം. സംഭവം ഇങ്ങനെയാണ്. കൊരട്ടി ചാലക്കുടി മേഖലയിലാണ് സംഭവം നടക്കുന്നത്. രാവിലെ നേരത്തെ ട്യൂഷന് പോകുന്ന പെൺകുട്ടികൾ, ആരാധനാലയങ്ങളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ ഇവരെയൊക്കെ അടുത്ത് ബൈക്കുമായി എത്തുകയും ഇവരെ അപമാനിക്കുകയും ചെറിയൊരു സമയത്തിനുള്ളിൽ ദേഹത്തിൽ എന്തെങ്കിലും ഉപദ്രവം ഏൽപ്പിച്ച് ബൈക്കിൽ രക്ഷപ്പെടുകയുമാണ് ഇദ്ദേഹത്തിന്റെ രീതി. നിരവധി സ്ത്രീകളാണ് ഇത്തരത്തിൽ യുവാവിന്റെ ഇരകളായത്. പിന്നീട് ഇവർ പോലീസിന് പരാതി നൽകുവാൻ എത്തിയതോടുകൂടി ചാലക്കുടി DYSP ആയ CR സന്തോഷിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിക്കുകയായിരുന്നു. അതോടുകൂടി അന്വേഷണം വിപുലമായി മുന്നേറുകയും ചെയ്തു. പോലീസ് എത്തി പെൺകുട്ടികളോട് നേരിൽ സംസാരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അവർ പറയുകയും ചെയ്തു. പെൺകുട്ടികൾ ബൈക്കിന്റെ നമ്പർ ശ്രദ്ധിച്ചിരുന്നില്ല. എങ്കിലും യുവാവ് ധരിച്ചിരുന്ന ഹെൽമെറ്റിനെ കുറിച്ച് അവർ സൂചിപ്പിക്കുകയുണ്ടായി. കറുത്ത നിറമുള്ള ചുവന്ന ഡിസൈനുള്ള ഹെൽമെറ്റ് ആയിരുന്നു അത്. തുടർന്ന് കറുപ്പിൽ പ്രത്യേക ഡിസൈനുള്ള ആ ഹെൽമെറ്റ് തേടിയായി പോലീസിന്റെ അന്വേഷണം. അന്വേഷണം നടക്കുന്നതിനിടയിലും പെൺകുട്ടികളോടുള്ള ഉപദ്രവം ഇദ്ദേഹം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടെ ഒരു CCTVയിൽ നേരെ ഒരു ദൃശ്യം പതിഞ്ഞു. ബൈക്ക് യാത്രക്കാരൻ്റെ ഹെൽമെറ്റിലെ ചുവന്ന അടയാളം പതിച്ച CCTV ചിത്രം ചാലക്കുടിയിലെ പോലീസുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഉടൻ തന്നെ ഷെയർ ചെയ്യപ്പെട്ടു. ഒരു ദിവസം പോലീസുകാർ പ്രഭാത സവാരിക്കായി ചാലക്കുടിയിൽ നടക്കുന്നതിനിടെ ആ ഹെൽമെറ്റുമായി ഒരു ബൈക്ക് യാത്രക്കാരൻ പോകുന്നത് കണ്ടു. അതുവഴി വന്ന ബൈക്കിൽ കയറി പോലീസുകാരൻ ആ ഹെൽമെറ്റുകാരനെ പിന്തുടരുകയും ചെയ്തു. ആ വ്യക്തിയാവട്ടെ നേരെ ചെന്നത് കോഴിഫാമിൽ കോഴിത്തീറ്റയുടെ കാശ് വാങ്ങാനായിരുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് തിരുനെൽവേലിക്കാരനായ ശിവകുമാറായിരുന്നു അത് എന്ന് പോലീസിന് മനസ്സിലായത്. കൂടുതൽ പോലീസിനെ അന്നേരം തന്നെ വിളിച്ചു വരുത്തുകയും ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ആദ്യം പ്രതി കുറ്റം സമ്മതിച്ചില്ല എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞ ബൈക്കും ഹെൽമെറ്റും കാണിച്ചു കൊടുത്തോടുകൂടിയാണ് പ്രതി ഇദ്ദേഹം തന്നെയാണെന്ന് ഉറപ്പിച്ചത്. മാത്രമല്ല ശിവകുമാറിന്റെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ പരിശോധിക്കുകയും ചെയ്തു. സംഭവ സമയത്തെല്ലാം ശിവകുമാറിന്റെ സാന്നിധ്യമുള്ളതായി തെളിയുകയും ചെയ്തു. തുടർന്ന് കയ്യോടുകൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഹെൽമെറ്റ് ധരിച്ച് ബൈക്കിലെത്തി പെൺകുട്ടികളെ ഉപദ്രവിച്ചാൽ അറിയില്ല എന്നായിരുന്നു ശിവകുമാറിന്റെ കണക്കൂട്ടൽ. തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ പ്രത്യേക ഡിസൈനുള്ള ഹെൽമെറ്റ് ആളുകളുടെ കണ്ണിൽ ഉടക്കിയതായിരുന്നു ഇതിന് വഴിത്തിരിവായത്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ഹെൽമെറ്റ് വെച്ചിട്ടല്ല ഏതൊക്കെ രീതിയിൽ പെൺകുട്ടികളെ ഉപദ്രവിച്ചാലും കേരള പോലീസ് വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.